പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് കൂടി എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ സാമൂഹിക സൗഹൃദ രംഗത്തെ പരമാവധി നശിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ചില വിഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് പാലാ അതിരൂപതയിലെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിൽ. അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയേറെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള വിമർശനങ്ങളും ധാരാളം ഉയരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവരുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് പ്രതികരണം ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് അറിയാത്തവർ ഒരു പക്ഷേ കേരളത്തിൽ ചില ക്രിസംഗികൾ ഒഴികെ മറ്റാരും ഉണ്ടാകാൻ തരമില്ല. വാസ്തവം അങ്ങനെയായിരിക്കെ അതിനോട് പ്രതികരിക്കാൻ ഇവിടെയുള്ള ഭരണകൂടം, ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന പാർട്ടി, എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുകയും ഇടപെടുകയും ചെയ്യുന്ന പാർട്ടി, അതേപോലെ പ്രതിപക്ഷം, പ്രതിപക്ഷത്തെ വ്യത്യസ്തമായ പാർട്ടികൾ, ഇവിടെയുള്ള സാംസ്കാരിക നായകന്മാർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ, ഇവിടെയുള്ള ബുദ്ധിജീവികളായി അറിയപ്പെടുന്ന ആളുകൾ, ആരെങ്കിലും ഒരു നായയെ കെട്ടിവലിക്കുമ്പോൾ, എവിടെയെങ്കിലും ഒരാന ചെരിയുമ്പോൾ, ഒരു പട്ടി കൊല്ലപ്പെടുമ്പോൾ, ഒരു പൂച്ച ചത്തുതൂങ്ങുമ്പോൾ ഒക്കെ തങ്ങളുടെ പ്രതികരണത്തിൻ്റെ കണ്ണീരുമായി വരുന്ന ആളുകൾ, ഇതൊക്കെ പ്രതികരിക്കേണ്ട കാര്യമല്ല എന്ന് പറയാനല്ല, ഇതിലൊക്കെ പ്രതികരിക്കുന്നവർ ഇതുകൂടി പ്രതികരിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളുടെയും ഒരു തരത്തിലുള്ള പ്രതികരണവും വന്നിട്ടില്ല എന്നത് നമ്മെ ഭയപ്പെടുത്തുന്നില്ലേ? അതുമായി ബന്ധപ്പെട്ട ചില വർത്തമാനങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കല്ലറങ്ങാട്ട് അച്ഛൻ പറഞ്ഞ അതിഗുരുതരമായ ആരോപണങ്ങൾ, ഒന്ന് ലഹരി ജിഹാദ് നടത്തുന്നു എന്നതാണ്. ലൗ ജിഹാദ് നടത്തുന്നു എന്ന് എത്രയോ കാലമായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതില്ല, ഇല്ല, ഇല്ല എന്ന് കോടതി പറഞ്ഞു, നിയമ സംവിധാനങ്ങൾ പറഞ്ഞു, ഭരണകൂടം പറഞ്ഞു. ഇവിടെയുള്ള ഇത്തരം കാര്യത്തിൽ ആധികാരികമായി ആരൊക്കെയാണോ അഭിപ്രായം പറയേണ്ടത്, ആരൊക്കെയാണോ ഇതിൽ നിലപാടെടുക്കേണ്ടത്, അവരെല്ലാം ലൗ ജിഹാദ് എന്നൊരു സാധനം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാതെ കമഴ്ത്തി വച്ച കുടത്തിന് മേലെ വെള്ളമൊഴിച്ചതുപോലെ അതൊന്നും ഇവരുടെ ഉള്ളിലേക്ക് ചെല്ലാതെ വീണ്ടും ലൗ ജിഹാദ്, ലൗ ജിഹാദ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ സാധാരണ നമ്മൾ അവരെ മനസ്സിലാക്കുന്ന ഒരു ഒരു രീതിയുണ്ട്. തെരുവിലൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ വായിൽ വന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അവരോട് എന്ത് അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലും കേൾക്കില്ല. അവർ അവരുടെ മനസ്സിൽ, അവർക്ക് ഈ മാനസിക ഭ്രംശം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അവരുടെ മനസ്സിൽ ഫീഡ് ചെയ്യപ്പെട്ട ഒരു ആശയമുണ്ടാകും, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അതിനപ്പുറമുള്ളത് ആര് പറഞ്ഞു കൊടുത്താലും കേൾക്കില്ല. അപ്പം ഈ ലൗ ജിഹാദുമായി പറയുന്നവരെ, ലൗ ജിഹാദുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറയുന്നവരെ നമ്മൾ ആ ഗണത്തിൽ ഉൾപ്പെടുത്തി. പിന്നെ രണ്ടാമത്തെ, ഇപ്പോൾ പുതിയ ഒരു ജിഹാദ് വന്നിരിക്കുകയാണ്, അതാണ് ലഹരി ജിഹാദ് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട മനുഷ്യന്മാരെ, ജിഹാദ് എന്നത് എന്താണ് എന്ന് അദ്ദേഹം തന്നെ വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ജുഹദ എന്ന വാക്കിൽ നിന്നാണ് അത് ഉണ്ടായത്. കഠിനമായ പരിശ്രമം എന്നതാണ് അതിൻ്റെ അർത്ഥം. അറബി വ്യാകരണ പണ്ഡിതൻ വിശദീകരിക്കുന്നത് പോലെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് വെളിവരാത്തത്? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ഒരു ഭാഗത്ത്, അവിശ്വാസികളോട് നിങ്ങൾ ചോദിക്കുക ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആരാണ് എന്ന്. അവർ പറയും അള്ളാഹു. എന്നിട്ട് എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വഴിതെറ്റിയത്, അള്ളാഹു അല്ലാത്തവരിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന പോകുന്നത് എന്ന് ചോദിക്കുന്നത് പോലെ, ജിഹാദ് എന്ന് പറഞ്ഞാൽ താൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി എടുക്കേണ്ട അങ്ങേയറ്റത്തെ കഠിനമായ ത്യാഗപരിശ്രമത്തെയാണ് ജിഹാദ് എന്ന് പറയുക. ഇസ്ലാമിൽ അങ്ങേയറ്റം വിലക്കപ്പെട്ട, നിരോധിക്കപ്പെട്ട ഒരു വസ്തുവാണ് ലഹരി. ആ ലഹരി പ്രചരിപ്പിച്ചുകൊണ്ട്, ആ ലഹരി വളർത്തിക്കൊണ്ട് എന്ത് ജിഹാദാണ് ഒരാൾക്ക് നടത്താൻ കഴിയുക? ഞാൻ മുൻപ് ഒരിക്കൽ ലൗ ജിഹാദുമായി ബന്ധപ്പെട്ട എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അലുവയും മത്തിക്കറിയും ചേർത്തി പറയുന്നത് പോലെ പരസ്പര വിരുദ്ധമാണ് ഇത്.
ഒരാൾ നന്നായി അലുവ എടുത്ത് മുറിച്ച് കുഴച്ച് അതിൽ നല്ല മത്തിക്കറി ഒഴിച്ച് കുഴച്ച് കഴിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹായ്, അപ്പൊ സുഹൃത്തെ, അലുവയിലേക്ക് ചേർന്ന കോമ്പിനേഷൻ അല്ല മത്തിക്കറി, അതുകൊണ്ട് അത് കഴിക്കൂല എന്ന് പറയുമ്പോൾ വീണ്ടും പറയാണ്, അയാൾ ഇതാ അലുവയും മത്തിക്കറിയും കുഴച്ച് കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ സഹോദര, ഇങ്ങനെ ഒരു സംഭവം ഇല്ല, അത് മത്തിക്കറി അല്ല, അത് നിങ്ങൾ നേരെ നോക്ക് എന്ന് പറയും. അതാ അലുവയും മത്തിക്കറിയും ഒഴിച്ച് കഴിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ വളരെ വിരോധാഭാസമാണ്, ഒരാൾ ഇസ്ലാമാണല്ലോ അയാളുടെ ലക്ഷ്യം, ഇസ്ലാമിലേക്ക് ആളുകളെ കൊണ്ടുവരിക, അതിലേക്ക് ഞാൻ വരുന്നുണ്ട് എന്നതാണല്ലോ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി ഒരാളെ മയക്കുമരുന്ന് കൊടുത്ത് ഡ്രഗ് അഡിക്റ്റ് ആക്കിയിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് ഗുണം കിട്ടാനാണ്? വളരെ അച്ഛ, താങ്കൾക്ക് എന്താ ഒരു നാണവും തോന്നുന്നില്ലേ? താങ്കൾക്കൊരു ഒരു കോമൺ സെൻസും ഇല്ലേ? ഒരു പള്ളി മേടയിൽ പ്രസംഗിക്കുന്ന ആളാണല്ലോ ഞാനും, മറ്റേ പള്ളി മിമ്പറിൽ പ്രസംഗിക്കുന്ന ഒരാളാണ്. പള്ളി മിമ്പറുകളിൽ നിന്ന്, പള്ളി മേടകളിൽ നിന്ന് വിശുദ്ധമായ വർത്തമാനങ്ങളാണ് വരേണ്ടത്. അതിനൊരു ആധികാരികതയുണ്ട്, അതിനൊരു വിശ്വാസ്യതയുണ്ട്, അതിനൊരു അംഗീകാരമുണ്ട്, അതിനൊരു പ്രാമാണികതയുണ്ട്. താങ്കൾ പറഞ്ഞ കാര്യത്തിന് ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒന്നിൻ്റെ പിൻബലമുണ്ടോ? ഉണ്ടെങ്കിൽ താങ്കളത് തുറന്ന് കാണിക്കട്ടെ. ഇന്ന ഇന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്, ഇന്ന ഇന്ന അറിവുകൾ എനിക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ഒരു പള്ളിമേടയിലിരുന്ന് ഉത്തരവാദപ്പെട്ട ഒരു വ്യക്തി ആ പൊതുജനത്തെ, അദ്ദേഹം വിശ്വാസികളായ കുഞ്ഞാടുകളെ അഭിമുഖീകരിച്ചു കൊണ്ട് പറയേണ്ട വർത്തമാനമാണോ താങ്കൾ പറഞ്ഞത്? താങ്കൾക്ക് ഇത്രമാത്രം വിവരമില്ലാതായി പോയല്ലോ എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അദ്ദേഹം പറഞ്ഞത് അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണെങ്കിൽ, ഞാൻ ഇനി പറയാൻ പോകുന്നത് ഇവിടെയുള്ള ഭരണകൂടത്തോടും ഇവിടെ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന മറ്റാളുകളോടുമാണ്. ഇദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമാണെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കൽ നിർബന്ധമാണ്. കാരണം ഒരു വിഭാഗവും മറുവിഭാഗത്തെ ഇങ്ങനെ മദ്യം കൊടുത്ത് മയക്കാൻ പാടില്ല, സർക്കാരിനെ ചെയ്യാൻ പാടില്ല. അത് ആ ചെയ്യുന്ന സർക്കാരിന് ഇതിലെങ്ങനെ അഭിപ്രായം പറയാൻ പറ്റും, അത് വേറെ വിഷയമാണ്. സർക്കാർ തന്നെ ആളുകളെ മദ്യത്തിൽ മയക്കി എല്ലാവിധ ലഹരിയും കൊടുത്ത്, യഥാർത്ഥത്തിൽ ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ചെയ്യുന്നത് സർക്കാരാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഒരു മുസ്ലിം സമൂഹം നാർക്കോട്ടിക് ജിഹാദ് ചെയ്യുന്നു എന്ന് പറയുന്നതിലുള്ള വിരോധാഭാസം നമ്മൾ തിരിച്ചറിയുക. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇനി എന്നാണ് ഹൗസ് കണക്ഷൻ, വാട്ടർ ഹൗസ് കണക്ഷൻ കൊടുക്കുന്നത് പോലെ മദ്യത്തിൻ്റെ ഹൗസ് കണക്ഷൻ കൊടുക്കുക എന്നേ ഇനി നമ്മൾ സംശയിക്കാനുള്ളൂ. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ എത്തി. ഇപ്പോൾ ഒരുപക്ഷെ അരമനകളിൽ അതിനെക്കുറിച്ച് ആലോചനയും നടക്കുന്നുണ്ടായിരിക്കും. പറഞ്ഞു വന്നത് സമയം ദീർഘിപ്പിക്കുന്നില്ല. ഈ സംഗതി യാഥാർത്ഥ്യമാണെങ്കിൽ അന്വേഷിക്കുകയും കണ്ടെത്തുകയും കുറ്റവാളികളെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരികയും ചെയ്യണം. അതിന് നിങ്ങൾ ഇവിടെയുള്ള എല്ലാ അന്വേഷണ ഏജൻസികളെയും ഉപയോഗപ്പെടുത്തിക്കൊള്ളൂ. CBI വന്നോട്ടെ, CBI വന്നുകൊണ്ട് ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് നടത്തുന്നവരാരൊക്കെയാണ്, അവർക്ക് അതിനു വേണ്ട നിയമോപദേശങ്ങൾ നൽകുന്നത് ആരൊക്കെയാണ്, അല്ലെങ്കിൽ അവർക്ക് അതിനു വേണ്ട നിർദ്ദേശങ്ങൾ, സന്ദേശങ്ങൾ കൊടുക്കുന്നത് ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ, എന്നിട്ട് അതിനെതിരെ നടപടിയെടുക്കട്ടെ. ഇനി ഇവിടെയുള്ള CBI പോരെങ്കിൽ NIA കൊണ്ടുവരട്ടെ. എല്ലാ കള്ളത്തരങ്ങളും പറഞ്ഞ് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്ന മിടുക്കന്മാരാണല്ലോ അവർ. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും കിട്ടിയാൽ അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണല്ലോ അവർ. അവർ NIA കൊണ്ടുവരട്ടെ, എന്നിട്ട് നാർക്കോട്ടിക് ജിഹാദ് കൃത്യമായി കണ്ടുപിടിക്കട്ടെ. ഇനി അതും സാധ്യമാകുന്നില്ലെങ്കിൽ ഇന്റർപോളിനെ കൊണ്ടുവരട്ടെ. ഇനി അതിനും കഴിയുന്നില്ലെങ്കിൽ അതിനപ്പുറമുള്ള മറ്റേ ഏജൻസികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ. ലോകത്ത് അംഗീകൃതമായ ഏത് അന്വേഷണ ഏജൻസികളെ കൊണ്ടുവന്നിട്ടാണെങ്കിലും ഈ അച്ഛൻ പറഞ്ഞ കാര്യം സത്യസന്ധമാണെങ്കിൽ അത് അന്വേഷിക്കുകയും കണ്ടെത്തുകയും അവരെ പിടികൂടുകയും ശിക്ഷിക്കുകയും വേണം. ആ കാര്യത്തിലൊരു സംശയവുമില്ല. അത് പറഞ്ഞുകൊണ്ട് തീരുന്നതല്ല നമ്മുടെ ബാധ്യത. ഈ അദ്ദേഹം പറഞ്ഞത്, ഈ മഹാമനുഷ്യനായ ഫാദർ പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനും തയ്യാറാകണം. ഇത് സാധാരണ നിലക്കന്നെ ഇത് കേൾക്കുമ്പോൾ മൂക്ക് കീഴ്പോട്ടുള്ള സാമാന്യബോധമുള്ള അരിയാഹാരം കഴിക്കുന്ന, ഇനി ഗോതമ്പ് ആഹാരം കഴിക്കുന്നവരായാലും എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു സംഗതിയുണ്ട്, അദ്ദേഹം പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ് എന്ന്. പക്ഷെ അത് ആ ബോധമുണ്ടായിരിക്കെ തന്നെ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും പറയാതിരിക്കുന്ന ഈ സാംസ്കാരിക കാപട്യക്കാരുടെ നിലപാടിനെ കുറിച്ച് നമുക്ക് സംശയമുണ്ട്, അല്ല ഭയമുണ്ട്. നമ്മളിപ്പോൾ ഭയത്തിൻ്റെ മഹാനിഴലിലാണ് ജീവിക്കുന്നത്. ഓരോ വിഭാഗവും മറുവിഭാഗത്തെ ഭയന്നുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ,
നേരത്തെ മീഡിയ വണ്ടിൽ ഒരു ചർച്ചയിൽ പറയുകയുണ്ടായി, ലോയൽറ്റി മാർച്ച് നടത്തിയവരാണ് ഈ ക്രിസ്ത്യാനികൾ. ആ ലോയൽറ്റി മാർച്ചിന്റെ ഉദ്ദേശം എന്തായിരുന്നു? 1921 മലബാർ കലാപം സർക്കാരിനെതിരെ, ഇവിടെയുള്ള വൈദേശിക സർക്കാരിനെതിരെ, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാർ കലാപം മുസ്ലിങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ തൃശ്ശൂരിൽ വെച്ച് ക്രിസ്ത്യാനികളുടെ നേതൃത്വത്തിൽ നടക്കുന്നത് ബ്രിട്ടീഷ് ആധിപത്യത്തിന് വിധേയത്വം പ്രഖ്യാപിച്ചു കൊണ്ടുള്ള ലോയൽറ്റി മാർച്ചായിരുന്നു. ആ ലോയൽറ്റി മാർച്ചാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇപ്പോൾ അധികാര സ്ഥാനത്ത് ശക്തിപ്പെടുന്നത് സംഘപരിവാർ ശക്തികളാണ്. ആ സംഘപരിവാർ ശക്തികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ, അവർക്ക് രോമാഞ്ച കഞ്ചുകമുണ്ടാക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് ദുർഗന്ധം നിറഞ്ഞ അതോ വായു വായിലൂടെ വമിപ്പിച്ചുകൊണ്ട് അവർക്ക് ഓശാന പാടാൻ, അവരെ തൃപ്തിപ്പെടുത്താനുള്ള ലോയൽറ്റി മാർച്ചാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ഈ ലോയൽറ്റി മാർച്ചിനെ തിരിച്ചറിയാൻ നമ്മൾ തയ്യാറാകണം. അച്ഛനോടും സമാന ചിന്താഗതിക്കാരോടും വളരെ സ്നേഹത്തോടെ ഒരു കാര്യം അറിയിക്കാനുള്ളത്, ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുക എന്നത് എങ്ങനെയെങ്കിലും ഇതിൽ കുറെ ആളുകളെ ഉണ്ടാക്കി ഇതൊരു ജനസംഖ്യാ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വിഭാഗമല്ല. ഇസ്ലാമിലേക്ക് ആരെങ്കിലും കൂടുന്നുണ്ടെങ്കിൽ, അവർ പരലോകത്ത് രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവർ കൂടിക്കോട്ടെ എന്നതല്ലാതെ, ലോകത്തുള്ള എല്ലാവരെയും ഇസ്ലാമാക്കുക എന്നത് ഞങ്ങളുടെ അജണ്ടയല്ല. ഖുർആൻ അങ്ങനെ ഞങ്ങളെ ഉത്തരവാദം ചുമത്തിയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് എല്ലാവരെയും അങ്ങനെ വിശ്വാസികളാക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. മനുഷ്യരെ ഇവിടെ പരീക്ഷണത്തിന് വേണ്ടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോരുത്തരും അവർ സ്വയം അതാകുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരെയെങ്കിലും നിർബന്ധിച്ച് ഇതിലേക്ക് കൊണ്ടുവരിക എന്നത് ഞങ്ങളുടെ പണിയല്ല. വെറുതെ ഞങ്ങളുടെ പേരിൽ അത് ആരോപിക്കണ്ട. അതിനു വേണ്ടിയല്ല ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ, ഇസ്ലാമിക പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. സത്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തുക എന്നതല്ലാതെ ആളുകളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക എന്നത് ഞങ്ങളുടെ അജണ്ടയല്ല, അജണ്ടയല്ല, അജണ്ടയല്ല. വെറുതെ അത് പറഞ്ഞുകൊണ്ട് ഇനിയും സാമൂഹികമായ പോളറൈസേഷൻ ഉണ്ടാക്കണ്ട. രണ്ടാമത്തത്, ഇസ്ലാമല്ലാത്ത എല്ലാവരെയും കൊന്നുകളയുക എന്നത്, അങ്ങനെ ഒരു ബനാനാ റിപ്പബ്ലിക് സൃഷ്ടിക്കുക എന്നത് ഇസ്ലാമിന്റെ അജണ്ടയല്ല. ഇസ്ലാം എവിടെയും അങ്ങനെ ഉത്തരവാദിത്വമാരെയും ചുമത്തിയിട്ടില്ല. വെറുതെ ഇല്ലാ വർത്തമാനങ്ങൾ പറയുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് ഹാജരാക്കട്ടെ. എല്ലാവരെയും ഇസ്ലാമാക്കുക എന്നും ഇസ്ലാമായിട്ടില്ലാത്തവരെ എല്ലാവരെയും കൊന്നുകളയുക എന്നതും ഇസ്ലാമിൽ ഇല്ല. അങ്ങനെ ഒരു സംഗതി ഇല്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല. അത് മനസ്സിലാക്കൂ. വെറുതെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കൂ. ഇത് ഈ അച്ഛനടക്കമുള്ള സമാനമായ അഭിപ്രായമുള്ള മുഴുവൻ ആളുകളുടെയും ചിന്താമണ്ഡലത്തിലേക്ക് ഇട്ടു തരാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ചെയ്തത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇവിടെയുള്ള നിയമ സംവിധാനത്തിനെതിരാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം. അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ വ്യത്യസ്ത മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി പൊതു താല്പര്യം വെച്ചുകൊണ്ട് അതിനെ നടപടി സ്വീകരിക്കാം. അതല്ലെങ്കിൽ അതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള ഇവിടെയുള്ള മുസ്ലിം സംഘടനകളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് അതിനെതിരെ കേസെടുക്കാം. അതിനെതിരെ കൃത്യമായി കേസെടുക്കുകയും ഭാവിയിൽ വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന രൂപത്തിൽ ഇതേപോലെ പറയാൻ ഒരച്ഛനെയും ഒരമ്മയെയും പ്രേരിപ്പിക്കാത്ത തരത്തിലുള്ള മാതൃകാപരമായ നടപടി ഈ കാര്യത്തിൽ സ്വീകരിക്കണമെന്നും, പഴം വായിൽ വിഴുങ്ങിയിട്ടില്ലാത്ത എല്ലാ സാംസ്കാരിക പ്രവർത്തകരും, ഇനി അഥവാ പഴം വിഴുങ്ങിയവരാണെങ്കിൽ തൽക്കാലം അതൊന്ന് പുറത്തെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ വർത്തമാനം ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.